അത്യാഹാരം കൊണ്ട് ലോകം ഇന്ന് ദുഃഖം അനുഭവിക്കുന്നു. അത് വരെ എടുത്തു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഇപ്പൊ നമ്മള് ഉപദേശാമൃതം ശ്ലോകത്തിലാണ് നിൽക്കുന്നത് അല്ലെ. രണ്ടാമത്തെ ശ്ലോകത്തില് കുറച്ച് നമ്മൾ എടുത്തു, ബാക്കി നമുക്കൊന്ന് എടുക്കണം. അപ്പൊ രണ്ടാമത്തെ ശ്ലോകത്തില് നമ്മൾ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഉപദേശാമൃതം രണ്ടാമത്തെ ശ്ലോകം എന്തിനെ കുറിച്ചായിരുന്നു? അത്യാഹാര ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ചാണ് നമ്മള് രണ്ടാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. എന്താണ് പറഞ്ഞത്? എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്നാമത്തെ അമിതമായ ഭക്ഷണം, അമിതമായ ആസക്തി, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞ? അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അതായത് കഠിനാധ്വാനം, യമനിയമങ്ങളിലെ അമിതമായ ആസക്തി, അമിതമായ സംസാരം, ലൗകികമായ ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്ര ആഗ്രഹങ്ങള്. ഈ 6 കാര്യങ്ങളിൽ, അതായത് അത്യാഹാര പ്രയാസശ്ച പ്രജൽപാനീയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങള് അത്യാഹാര പ്രയാസശ്ച പ്രജൽപാനീയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി എന്ന് പറഞ്ഞാൽ 6 കാര്യങ്ങള്. അത് മനസ്സിലാക്കണം നമ്മള്. കാരണം ഇനി അടുത്തത് പറയുന്നത് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ അടുത്തതിൽ പഠിക്കുന്നത്. അപ്പൊ നമുക്ക് അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവും രണ്ടും കൂടി ആവുമ്പോ. അപ്പൊ അതുകൊണ്ട് ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അടുത്ത 3-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാനായിട്ട്, അല്ലെങ്കിൽ ഏതാണെന്ന് കൺഫ്യൂഷൻ വരും. അപ്പൊ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞു? അത്യാഹാര പ്രയാസശ്ച പ്രജൽപാനീയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അതായത് എന്തൊക്കെയാണ്? ഒരാള് പറയാവോ? ഹരേ കൃഷ്ണ. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി അല്ലെങ്കിൽ അവയെ പാടെ ഒഴിവാക്കൽ, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങളെ കൃഷ്ണഭക്തി നശിച്ചു പോകുന്നു. കൃഷ്ണഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് ഈ പറഞ്ഞത് അല്ലെ. ഹരേ കൃഷ്ണ. വേറൊരാളും കൂടി പറയാവോ? അമിതമായ ഭക്ഷണം, അനാവശ്യമായ സംസാരം, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, അമിതമായ അധ്വാനം, യമനിയമങ്ങളിൽ ആസക്തി ഉണ്ടാകുക, അമിതമായ ആഗ്രഹങ്ങൾ. കാര്യങ്ങൾ എന്താണ്? അമിതമായ ആഗ്രഹം എന്താണ്? എണ്ണം പറഞ്ഞില്ല മാതാജി. 6 പറഞ്ഞു മാതാജി. ആഗ്രഹങ്ങളുടെ പറഞ്ഞോ? ആഗ്രഹങ്ങൾ പറഞ്ഞില്ലേ? അമിതമായ സമ്പാദ്യം, അതും കൂടിയാണ്. അല്ല, ലൗകിക താല്പര്യമുള്ള ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, അത് ഞാൻ കേട്ടില്ല. അമിതാഹാരം മാതാജി. അമിതാഹാരം, അമിതാധ്വാനം, അനാവശ്യമായ കൂട്ടുകെട്ട്, അമിതമായ അധ്വാനം, യമനിയമങ്ങളിലുള്ള തീവ്രമായ ആഗ്രഹങ്ങൾ, നിയമങ്ങൾ, ലൗകികമായ അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങൾ അമിതമായ മുറുകെ പിടിക്കൽ, സാധാരണക്കാരുമായി അമിതമായ ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്. സാധാരണക്കാരെന്നല്ല പറയേണ്ടത്, ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ട്, അതായത് ശാരീരിക ബോധത്തിലുള്ളവരുമായിട്ട് ഉള്ള കൂട്ടുകെട്ട്, പിന്നെ തീവ്രമായിട്ടുള്ള ഈ 6 കാര്യങ്ങള്. അത് അത്യാഹാരം, പ്രയാസം, പ്രജൽപ്പം, നിയമാഗ്രഹ, ജനസംഘം, ലൗല്യം. 6 കാര്യങ്ങള്.
അത്യാഹാര പ്രയാസം നിയമാഗ്രഹ ജന സംഘം ലൗല്യം. അങ്ങനെ ആ ഒരു ഇതില് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറക്കില്ല. മീനിങ് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ബുക്കിലുള്ള പോലെ ആരും വായിച്ച് പഠിക്കരുത് കേട്ടോ. അപ്പൊ അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഓർമ്മ നിൽക്കും. സ്ലൈഡ് നമ്മൾ ഇന്നലെ ഏതുവരെ എടുത്തത്? ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒന്ന് മ്യൂട്ടോള് കൊടുക്കുവോ? ഇതിൽ ഏതുവരെ എടുത്തത്? ടീച്ചറെ പ്രാർത്ഥിക്കില്ല. അപവർഗസ്യ അതാണ് എടുത്തത്. ഇത് ഇവിടെ നോക്കി തൊട്ടെടുക്കണ്ട അല്ലേ? അപ്പൊ തൊട്ടെടുക്കണ്ടേ? ആവശ്യത്തിലധികം സംഭരിക്കുന്നത് ഉടമൂലം. 3 തരം ശക്തിയെ പറ്റി പറഞ്ഞു മാതാജി. അപ്പൊ ഇത്തരം എടുത്തു. ഇവിടെ നോക്കി എടുക്കേണ്ടി വരും അല്ലെ? ധർമ്മസ്യ ഹി അപവർഗസ്യ എടുക്കണം എന്നല്ല പറഞ്ഞത്. അപ്പൊ ഈ ഒരു സ്ലൈഡ് ഇട്ട് തുടങ്ങാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് എന്താ പറഞ്ഞ, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അതായത് അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളില് അമിതമായ ആസക്തി, പിന്നെ അതുപോലെ തന്നെ ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങള്, ഈ 6 കാര്യങ്ങള് കൃഷ്ണഭക്തിയെ നശിപ്പിക്കുന്നു. കൃഷ്ണഭക്തി നശിച്ചു പോകുന്നു എന്നാ പറയുന്നത്. ഈ 6 കാര്യങ്ങളിൽ നമുക്ക് താല്പര്യം വന്നു കഴിഞ്ഞാല്. എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും ധർമ്മം, അത് പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളവയാണ്. ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുകയോ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയോ ചെയ്യരുത്. എല്ലാ പ്രവർത്തനങ്ങളും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ് എല്ലാ പ്രവർത്തനങ്ങളും. അതായത് ലൗകികമായ നേട്ടങ്ങളെ ഉദ്ദേശിച്ചോ വേണ്ടി ഇന്ദ്രിയ സന്ദർപ്പണത്തിനോ വേണ്ടിയുള്ളതല്ല. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും എന്തിനു വേണ്ടിയിട്ടുള്ളതായിരിക്കണം? മ്യൂട്ടോള് കൊടുത്താൽ ശ്വാസം മുട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് ചെയ്യാത്തത്. അല്ലെങ്കിൽ പിന്നെ അത് ചെയ്യേണ്ടി വരും. ഗിരിജ മാതാജിനെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ മാതാജിരല്ല, വേറെ ഗിരിജ മാതാജിര. എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും അപ്പൊ പരമപരമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ള ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുകയോ ഇന്ദ്രിയ സന്ദർഭണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയോ ചെയ്യരുത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിട്ടോ അല്ലെങ്കിൽ പിന്നെന്താണ്, ലൗകികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയോ ആകരുത് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും. എന്തിനായിരിക്കണം നമ്മൾ എന്തിനു വേണ്ടി ചെയ്യേണ്ടത്? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ. ധർമ്മസ്യാഹി അപവർഗസ്യ നാർത്ഥോർത്ഥയോ കൽപ്പതേ. ധർമാനുഷ്ഠാനം അതെവിടെയാന്ന് കണ്ടോ ബുക്കില്? ഹരേ കൃഷ്ണ, അത് എവിടെയാന്ന് കണ്ടോ ആരെങ്കിലും? 32ാമത്തെ പേജിലാണ്. ചൊല്ലണോ? ഏത് പേജ്? 22ാമത്തെ പേജ്, ലാസ്റ്റ് പാരഗ്രാഫ്. കണ്ടു. ഞാൻ വേറെ എടുത്തു വെച്ചിരുന്നു. ശരി, താങ്ക് യു മാതാജി. അത് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതാണ്. ശ്രീമദ് ഭാഗവതം 1:2-9 ശ്രീ ശൂത ഗോസ്വാമി ശരിയായ മനുഷ്യധർമ്മത്തെ കുറിച്ച് പറയുന്നതാണ്. ധർമ്മസ്യാഹ്യപവർഗസ്യ നാർത്ഥോനർത്ഥായോ കൽപ്പത്തെ നാർത്ഥസ്യ ധർമ്മകൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും എങ്ങനെയായിരിക്കണം? പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്. ലൗകിക നേട്ടങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് അവ ചെയ്യരുത്. മാത്രമല്ല ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ടേ ഇരിക്കുന്നവൻ തന്റെ ഭൗതിക നേട്ടങ്ങളെ ഇന്ദ്രിയ സന്ദർപ്പണത്തിനായി ഒരിക്കലും പ്രയോജനപ്പെടുത്തരുത്. ഇന്ദ്രിയ സന്ദർപ്പണത്തിനായി ഒരിക്കലും പ്രയോജനപ്പെടുത്തരുത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷപ്പെടുത്താൻ നമുക്കറിയാലോ. യഥോ ഭക്തി, നമ്മുടെ പരമമായ ധർമ്മം എന്താണ്? അധോക്ഷജന സേവനം ചെയ്യാൻ അല്ലെ. മനുഷ്യന്റെ ധർമ്മം എന്ന് പറയുന്നത് മാനവധർമ്മം ഭഗവാന്റെ സേവനമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. സ്വധർമ്മങ്ങൾ ശാസ്ത്ര അനുസരിച്ച് ചെയ്യുക എന്നതാണ് സംസ്കൃത മനുഷ്യന്റെ ഒന്നാമത്തെ കർത്തവ്യം. മനുഷ്യന്റെ ഗുണോത്തരമായ ബുദ്ധി അടിസ്ഥാനമായ ധർമ്മം മനസ്സിലാക്കുന്നതിന് വേണ്ടി പരിശീലിപ്പിക്കണം. അതായത് അപ്പൊ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ശാസ്ത്രം അനുസരിച്ച് ചെയ്യണം നമ്മുടെ കർമ്മം. അതാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളെ സ്വധർമ്മങ്ങള്
നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ശാസ്ത്രത്തിൽ എപ്രകാരമാണോ പറഞ്ഞിരിക്കുന്നത് അതേപോലെ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. അത് നമ്മുടെ ആഗ്രഹങ്ങൾക്കോ നമ്മുടെ സംതൃപ്തിക്കോ വേണ്ടിയിട്ടാകരുത്. അത് എന്തിനായിരിക്കണം? ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്. മുമ്പ് പറഞ്ഞതുപോലെ ധർമ്മസ്യ ഹി അപവർഗസ്യ നർത്ഥോ നർത്ഥായോ കൽപ്പതേ. ധർമാനുഷ്ഠാനം മോക്ഷം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണ്. ഭക്ഷണം നേട്ടമാനമായുള്ളതല്ല. നമുക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ ഒന്നുള്ളതല്ല ധർമാനുഷ്ഠാനം. എന്തിനു വേണ്ടിയിട്ടാണ്? മോക്ഷ പ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ്. മോക്ഷം നമുക്ക് ആരാണ് നൽകുന്നത്? മോക്ഷം എവിടെ നിന്നാണ് കിട്ടുന്നത്? ആരിൽ നിന്നാണ് മോക്ഷം ലഭിക്കുക? ഭഗവാനിൽ നിന്ന്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് മാത്രമാണ് മോക്ഷം കിട്ടുക. അതുകൊണ്ട് ഭഗവാൻ എന്തെന്നൊരു പേരും കൂടി ഉണ്ട്. ഭഗവാൻ ഒരു പേര് പറയുന്നുണ്ട്. അതുകൊണ്ട് എന്താണ്? മുകുന്ദൻ അല്ലെ? മുക്തി പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാന് മാത്രമാണ് മുക്തി നൽകാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഭഗവാനെ മുകുന്ദൻ എന്ന് കൂടി പറയുന്നുണ്ട്. അത്യാവശ്യം വേണ്ടുന്ന ജീവിത സൗകര്യം അനുഭവിച്ച് കൃഷ്ണാവബോധം നേടുന്നതാണ് യഥാർത്ഥ മതം നിർദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണ്? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അത്യാവശ്യം വേണ്ട ജീവിത സൗകര്യങ്ങൾക്ക് നമുക്ക് ആവശ്യമാണ്. നമ്മൾ 100% നമുക്ക് അതിലേക്ക് തിരിയുമ്പോഴും നമുക്ക് നമ്മളെ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ നമുക്ക് വേണം. അപ്പൊ അതിന് വേണ്ട ആവശ്യം വേണ്ട സൗകര്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം നേടാം. അതാണ് യഥാർത്ഥത്തിൽ നമ്മളെ ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രജൽപ്പം മിഥ്യാ സംഭാഷണം ഒഴിവാക്കി മറ്റുള്ളവരോട് കൃഷ്ണാവബോധത്തെ കുറിച്ച് സംസാരിക്കണം. അപ്പൊ നമ്മൾ എന്ത് ഒഴിവാക്കണം? പ്രജൽപ്പം ഒഴിവാക്കണം. മിഥ്യാ സംഭാഷണം നമ്മൾ ഒഴിവാക്കിയിട്ട് മറ്റുള്ളവരോട് എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കണം. നമ്മള് ഏതിലാ പഠിക്കുന്നത്? ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ? ഭക്തന്മാര് തമ്മില് കാണുമ്പോ ആരെ കുറിച്ചാണ് പറയുന്നത്? ഭഗവാനെ കുറിച്ച്. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവരിൽ എന്ത് വരുന്ന പറയുന്നത്? അവരുടെ ബുദ്ധി തെളിഞ്ഞു വരും. നമ്മൾ കണ്ടു അല്ലെ? അവർക്ക് ആ പ്രകാശം കിട്ടും. നമ്മൾ ഭഗവത്ഗീതയിൽ നമ്മൾ കണ്ടു. അപ്പൊ അതേപോലെ തന്നെ പ്രജൽപ്പം അല്ലെങ്കിൽ മിഥ്യാ സംഭാഷണം നമ്മൾ ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യണം? മറ്റുള്ളവരോട് കൃഷ്ണാവബോധത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കണം. കൃഷ്ണാവബോധത്തെ കുറിച്ചായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. മറ്റുള്ള സംഭാഷണങ്ങള്, മിഥ്യാ സംഭാഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം. ജനസംഘം എന്ന് പറഞ്ഞാല് കൃഷ്ണാവബോധത്തിൽ അഭിരുചി ഇല്ലാത്തവരുമായി കൂട്ടുകൂടരുത്. ഭഗവത് ഭക്തന്മാരോട് ഒന്നിച്ച് ഭഗവത് സേവനം നിർവഹിക്കണം. നമ്മള് കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്തവര്, അതിൽ അഭിരുചി ഇല്ലാത്തവരുമായിട്ട് കൂട്ടുകൂടാനായിട്ട് നമ്മൾ പാടില്ല. ഭഗവത് ഭക്തന്മാരോട് ഒന്നിച്ച് ഭഗവത് സേവനം നിർവഹിക്കണം. അപ്പൊ നമ്മൾ എപ്പോഴും ആരായിട്ട് കൂട്ടുകൂടാൻ ശ്രമിക്കണം? ഭക്തന്മാരുമായിട്ടായിരിക്കണം നമ്മൾ കൂട്ടുകൂടേണ്ടത്. അല്ലാത്തവരുമായിട്ട് കൂട്ടുകൂടാനായിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. ഭക്തന്മാരുമായിട്ട് കൂട്ടുകൂടുമ്പോ സ്വാഭാവികമായിട്ട് എന്താണ്? നമ്മുടെ ഭക്തി വികസിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ ഭക്തി വർദ്ധിച്ചു വരാണ് ചെയ്യുന്നത്. കാരണം ഒരു ഭക്തന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ എന്ത് സാധിക്കുകയാണ് പറഞ്ഞത്? ഭക്തി കിട്ടാനായിട്ട് നമുക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്തിലേക്ക് വേഗം കടക്കാൻ സാധിക്കുന്നത്? ഒരു ഭക്തിയിലേക്ക് ഉയരാൻ നമുക്ക് സാധിക്കുക. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ആ കൃഷ്ണാവബോധത്തിൽ അഭിരുചിയുള്ള വ്യക്തികളുമായിട്ട് കൂട്ടുകൂടാനായിട്ട് ശ്രമിക്കണം. ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് കൂട്ടുകൂടാൻ ശ്രമിക്കണം. ആ രുചി ഇല്ലാത്തവരുമായിട്ട് നമ്മൾ ഒരിക്കലും കൂട്ടുകൂടാനായിട്ട് പാടില്ല. കൃഷ്ണാവബോധം ഒഴിച്ചു നിർത്തി ജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നതും സാമ്പത്തിക പുരോഗതിയെ കുറിച്ച് കർമ്മികൾ എഴുതുന്ന ഗ്രന്ഥങ്ങളും അത്യാഹാര വകുപ്പിൽ പെടുന്നു. ഇനി അത്യാഹാരം എന്ന് പറയുന്നത് എന്തൊക്കെയാ വരുന്നത്? കൃഷ്ണാവബോധം ഒഴിച്ചു നിർത്തി ജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നതും, കൃഷ്ണാവബോധം ഒഴിച്ചു നിർത്തിയിട്ട് ജ്ഞാനം നേടാനായിട്ട് ഉദ്ദേശിക്കുക. അപ്പൊ നമ്മള് അതായത് ഭഗവാനെ കുറിച്ചല്ലാത്ത കാര്യങ്ങൾ മനസ്സിലാക്കുക, പഠിക്കുക. ഇപ്പൊ നമ്മൾ ഗ്രന്ഥങ്ങൾ വായിക്കുന്നത്, അറിവ് നേടുന്നത് ഭഗവാനെ കുറിച്ചല്ലാത്ത ഗ്രന്ഥങ്ങൾ വായിക്കുകയാണെങ്കിൽ അതും, പിന്നെ സാമ്പത്തിക പുരോഗതിയെ കുറിച്ച് കർമ്മികൾ എഴുതുന്ന ഗ്രന്ഥങ്ങൾ, ഇതൊക്കെ എന്തിൽ പറയാം? അത്യാഹാരത്തിൽ ഇതും വരും. അപ്പൊ അത്യാഹാരം എന്ന് പറയുന്നത് അമിതമായ ആഹാരം മാത്രല്ല വരുന്നത്, ജ്ഞാനം നേടുന്നത്. എങ്ങനെയുള്ള ജ്ഞാനം നേടുന്നത്? ഭഗവാനെ കുറിച്ചല്ലാത്ത ജ്ഞാനം നേടുന്നത്, ഭൗതികമായ ജ്ഞാനം, കൃഷ്ണാവബോധം ഒഴിച്ചു നിർത്തിയിട്ടുള്ള ജ്ഞാനം, അതും അത്യാഹാരത്തിൽ വരും. സാമ്പത്തിക പുരോഗതിയെ കുറിച്ച് കർമ്മികൾ എഴുതുന്ന ഗ്രന്ഥങ്ങളും എന്തിൽ വരും? അത്യാഹാരത്തിൽ വരും. അപ്പൊ അത്യാഹാരം എന്ന് പറയുന്നതിൽ 3 വിഭാഗം വരുന്നുണ്ട്. ഒന്ന് അമിതമായ ഭക്ഷണം, രണ്ടാമത്തത് ജ്ഞാനം. അതെങ്ങനെയുള്ള ജ്ഞാനം? ഭഗവാനെ കുറിച്ച് അല്ലാത്ത ജ്ഞാനം, കൃഷ്ണാവബോധം ഒഴിച്ചു നിർത്തിയിട്ടുള്ള ജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുക. അതും പിന്നെ അതേപോലെ തന്നെ സാമ്പത്തിക പുരോഗതിയെ കുറിച്ച് കർമ്മികൾ എഴുതുന്ന ഗ്രന്ഥങ്ങൾ. ഈ 3 കാര്യങ്ങളും എന്തിൽ വരുന്നുണ്ട്? അത്യാഹാരത്തില് ഉൾപ്പെടുന്നുണ്ട്.
ഭാവി തലമുറയ്ക്ക് അനുഭവിക്കാൻ കർമ്മികൾ കൂടുതൽ സമ്പത്തുണ്ടാക്കുന്ന ഇങ്ങനെ നിഷ്പ്രയോജനങ്ങളായ കാര്യങ്ങളിൽ എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? ഭാവി തലമുറയ്ക്ക് അനുഭവിക്കുന്നതിനായി കർമ്മികൾ കൂടുതൽ സമ്പത്ത് സമാർജിക്കുവാൻ ശ്രമിക്കുന്നു. തങ്ങളുടെ ഭാവി പദവി എന്തെന്നറിയാത്തത് കൊണ്ടാണ് അത്. മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടി ധാരാളം ധനം ശേഖരിക്കുന്നതിൽ തൽപരരായ മൂഢന്മാർ അടുത്ത ജന്മത്തിൽ തങ്ങളുടെ സ്ഥിതി എന്ത് എന്നതിനെ പറ്റി അറിയുന്നതേ ഇല്ല. ഭാവി തലമുറയ്ക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ട് കർമ്മികൾ എന്താ ചെയ്യണത്? കുറെ സമ്പത്ത് ഉണ്ടാക്കി വെക്കും അല്ലെ. അതിനുശേഷം നിഷ്പ്രയോജനകമായ കാര്യങ്ങളിൽ മുഴുകി അവരെന്ത് ചെയ്യാണ്? അവരെ ജീവിതം വ്യർത്ഥമാക്കാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ നമ്മൾ കാണുന്നതാണ് അതൊക്കെ. നമ്മുടെ ചുറ്റുപാട് നമുക്ക് കാണാവുന്ന കാര്യങ്ങളാണ്. കുറെ പൈസ സമ്പാദിച്ചു വെക്കും, സൂക്ഷിച്ച് സമ്പത്ത് ഉണ്ടാക്കി വെച്ചിട്ട് അവരെന്താ ചെയ്യുന്നത്? അത് അവർക്ക് അനുഭവിക്കുന്നതിന് ഇത്ര ആവശ്യമുള്ളൂ. പക്ഷെ അവരെന്താണ് ഭാവി തലമുറയ്ക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് അവരിത് മുഴുവൻ, ഈ സമ്പത്ത് മുഴുവനും സൂക്ഷിച്ചു വെക്കുന്നത്. അത് മാത്രമല്ല, എന്നിട്ട് അവരെന്താ ചെയ്യണത്? നിഷ്പ്രയോജനപരമായിട്ടുള്ള കാര്യങ്ങളിൽ മുഴുകി അവരുടെ ജീവിതം വ്യർത്ഥമാക്കാണ് ചെയ്യുന്നത്. അവരുടെ ജീവിതം മുഴുവൻ അവരെന്താ ചെയ്യണത്? ഇങ്ങനത്തെ ഒരു പ്രയോജനമില്ലാത്ത, നമുക്ക് പ്രയോജനപരമായ കാര്യം എന്ന് പറയുന്നത് എന്താണ്? ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. അതാണ് നമുക്ക് പ്രയോജനം ഉണ്ടാകുന്നത്. അല്ലാതെ നമ്മൾ ചെയ്യുന്നതെല്ലാം എന്താണ്? വേസ്റ്റ് ആണ്. അത് മുഴുവനും വേസ്റ്റ് ആണ്. നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നമ്മളുടെ ഒപ്പം ആര് മാത്രമേ ഉണ്ടാകുള്ളൂ? ഭഗവാൻ മാത്രമേ നമുക്ക് ശാശ്വതമായിട്ടുള്ളൂ. ബാക്കി ഒന്നും നമുക്ക് ശാശ്വതമായിട്ടുള്ളതല്ല. അത് മനസ്സിലാക്കാതെ നമ്മൾ പ്രയോജനകരങ്ങളല്ലാത്ത കാര്യങ്ങൾ മുഴുകി നമ്മുടെ ജീവിതം എന്ത് ചെയ്യാണ്? വ്യർത്ഥമാക്കാണ് നമ്മൾ ചെയ്യുന്നത്. കൃഷ്ണാവബോധ വികസനത്തിന് മദ്യപാനം, ചൂതാട്ടം, അവിഹിത ലൈംഗിക വീഴ്ച, മാംസഭോജനം തുടങ്ങിയ ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. അപ്പൊ കൃഷ്ണാവബോധം വികസിക്കണമെങ്കിൽ നമ്മൾ എന്തിൽ നിന്നൊക്കെ മാറണം? മദ്യപാനം, ചൂതാട്ടം, അവിഹിതമായിട്ടുള്ള ബന്ധങ്ങള്, മാംസഭോജനം, ഈ പറഞ്ഞ ദോഷങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറേണ്ടത് അത്യാവശ്യം. ഇത് ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളത് പിന്നെയാണ് ബാക്കിയുള്ളത് വരുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തില് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ ഒഴിഞ്ഞു മാറി നിൽക്കണം. മായാവാദികളും ഭുക്തികാമികളും മുക്തികാമികളും സിദ്ധികാമികളും അത്യാഹാരികളാണ് ഇവരോട് കൂട്ടുകൂടരുത്. അപ്പൊ മായാവാദികളോട്, പിന്നെ ആരോടെ പറഞ്ഞ? മുക്തിവാദികളോട്, ഭുക്തികാമികളോട്, പിന്നെ സിദ്ധികാമികളോട്, ഇവരോടൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കൂട്ടുകൂടാൻ പാടില്ല. ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് എന്താണ്? മായാവാദികൾ എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അല്ലെ. ഭഗവാൻ ഒരു രൂപമില്ല എന്ന് ചിന്തിക്കുന്നവരാണ് ആര്? മായാവാദികൾ എന്ന് പറയുന്നത്. ഇനി മുക്തികാമികളും ഭുക്തികാമികളും സിദ്ധികാമികളും. അപ്പൊ ഭുക്തികാമികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭുക്തികാമികള് എന്ന് പറയുന്നത് ഭൗതികമായ സുഖത്തില് താല്പര്യമുള്ളവരെന്ത് പറയാം? നമുക്ക് ഭുക്തികാമികൾ എന്ന് പറയാം. ഭൗതിക സുഖത്തില് താല്പര്യമുള്ളവരാണ് ആര്? ഭുക്തികാമികള്. ഇനി മുക്തികാമികൾ എന്ന് പറയുന്നത് ആരാണ്? മോക്ഷം കാക്ഷിക്കാനായിട്ട് ബ്രഹ്മത്തിൽ ലയിച്ച് മോക്ഷം കാക്ഷിക്കുന്ന മുക്തിയോഗികള്, ബ്രഹ്മത്തിൽ ലയിക്കുന്നവരാണ് ആര്? മുക്തികാമികൾ. അതായത് ഭഗവാൻ ഒരു രൂപമില്ല എന്ന് പറയുന്ന അങ്ങനെയുള്ളവര്. പിന്നെ അത് കഴിഞ്ഞിട്ട് സിദ്ധികാമികൾ എന്ന് പറയുന്നത് എന്താണ്? യോഗാഭ്യാസം വഴിയിട്ട് യോഗാഭ്യാസം ചെയ്യുന്ന സിദ്ധികൾക്ക് വേണ്ടിയിട്ട്, പല സിദ്ധികൾ നേടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത്? അതിനു വേണ്ടിയിട്ട് യോഗകൾ അഭ്യസിക്കുന്നവര്, അതാണ് സിദ്ധികാമികള്. പിന്നെ അത്യാഹാരികളോടൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കൂട്ടുചേരുന്നതും അനാശാസ്യം, അതായത് കൂട്ടുചെയ്യാൻ പാടില്ല. അപ്പൊ മുക്തിവാദികളോട്, ഭുക്തികാമികളോട്, മുക്തികാമി, ഭുക്തികാമി, സിദ്ധികാമി, പിന്നെ മായാവാദികള്, അത്യാഹാരികൾ, ഇവരോടൊന്നും നമ്മൾ കൂട്ടുകൂടാനായിട്ട് പാടുള്ളതല്ല. അത്യാഹാരത്തെ കുറിച്ച് ശ്രീല രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചത് കൊണ്ടാണ് ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം നടന്നു വരുന്നത്. എല്ലാ സമ്പത്തും കൃഷ്ണന്റേതാണ്. അവയെ കൃഷ്ണന്റെ ഭരണത്തിന് വേണ്ടി വിധേയമാക്കിയാൽ സാമ്പത്തിക പ്രശ്നത്തിനും സമാധാനം കാണാനായിട്ട് സാധിക്കും. അത്യാഹാരത്തെ സംബന്ധിച്ച് എന്താണ് പറയുന്നത്? ശ്രീല രൂപഗോസ്വാമി നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ അവഗണിക്കുന്നതിനാലാണ് ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം നടക്കുന്നത്. കാരണം ശരിക്കും ഇതെല്ലാം ആരുടേതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ സമ്പത്തും ഭഗവാന്റെയാണ്.
ഭഗവാന്റേതാണെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ആധുനിക മുതലാളിത്ത രാഷ്ട്രങ്ങൾ ആവശ്യത്തിലധികം സമ്പത്ത് സമ്പാദിച്ചു കൂട്ടുന്നു. ഇവരുടെ സമൃദ്ധിയിൽ അസൂയാലുക്കളായ കമ്മ്യൂണിസ്റ്റുകൾ എല്ലാ ധനവും പൂസത്തും ദേശവൽക്കരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഭാഗ്യദോഷത്തിൽ സമ്പത്തിന്റെയും സമ്പദ് വിതരണത്തിന്റെയും പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്ന് കമ്മ്യൂണിസ്റ്റുകൾക്ക് അറിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് മുതലാളിത്ത രാഷ്ട്രങ്ങളുടെ സമ്പത്ത് മുഴുവനും ഇവർക്ക് കിട്ടിയാൽ തന്നെ പ്രശ്ന പരിഹാരമാകുന്നില്ല. അപ്പൊ നമ്മൾ ഇവിടെ എന്താ പറഞ്ഞത്? ശ്രീല രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചത് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം നടക്കുന്നത്. എല്ലാ സമ്പത്തും ഭഗവാന്റേതാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാകുന്നില്ല? ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. പക്ഷെ ഇവിടെ എന്താണ്? അവര് സമ്പാദിച്ചു വെക്കാണ്. അപ്പൊ മറ്റുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങള് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ എന്താ ചെയ്യുന്നത്? അവര് ഇത്തരത്തിലുള്ള എല്ലാ ധനവും പൂസത്തും ദേശസൽക്കരിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ ആ പ്രശ്നത്തിന് എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് അവർക്കത് മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. ഈശോപനിഷത്തിൽ പറയുന്നു, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ട് അവനവന് മാത്രം നീക്കി വെക്കപ്പെട്ടവയല്ല. അപ്പൊ ഈശോപനിഷത്തിൽ പറയുന്നത് എന്താണ്? ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ട് അവനവന് മാത്രം നീക്കി വെക്കപ്പെട്ടതല്ല. അത് അവനവന് മാത്രം നീക്കി വെക്കപ്പെട്ടതല്ല എന്നാണ് ഈശോപനിഷത്തിൽ പറയുന്നത്. നമ്മളത് പഠിക്കും. ഈശോപനിഷത്തിൽ പറയുന്നത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഈ പ്രപഞ്ചം ഭഗവാന്റെ സൃഷ്ടിയാണ്. ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചിരിക്കുന്ന എല്ലാത്തിനും ഭഗവാൻ എന്താണ്? ഓരോരുത്തർക്കും അവകാശപ്പെട്ട വിഹിതം ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമാണ് നമുക്ക് സ്വീകരിക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ നമ്മൾ അപഹരിക്കാനായിട്ട് നമ്മൾ ആശിക്കാൻ പാടില്ല എന്നാണ് ഈശോപനിഷത്തിൽ പറയുന്നത്. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ചിത മാം കൃതാ കസ്യ സിദ്ധനം. അതായത് ഈ പ്രപഞ്ചത്തിലുള്ള സചേതനങ്ങളും അചേതനങ്ങളുമായ എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ആയതിനാൽ ഓരോരുത്തരും തനിക്ക് ആവശ്യം വേണ്ട അവനവനുമായി നീക്കി വയ്ക്കപ്പെട്ടത് മാത്രം സാധനങ്ങൾ സ്വായത്തമാക്കാവൂ. മറ്റു സാധനങ്ങൾ സ്വീകരിക്കരുത് എന്നാണ് അപ്പൊ ഈശോപനിഷത്തിൽ പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്ക് എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് മാത്രം നമ്മൾ സ്വീകരിക്കുക. അതിന് നമുക്ക് ഉദാഹരണം നമുക്ക് പറയാം, പശു അല്ലെ. പശു എന്താ ചെയ്യണം? പശു നമുക്ക് പാല് തരുന്നു. പശു എന്താ കഴിക്കുന്നത്? പുല്ലാണ് പശു കഴിക്കുന്നത്. നമ്മള് പശുവിന്റെ പാല് നമ്മളാണ് എടുക്കുന്നത്. കാരണം പശുവിന് പറഞ്ഞിരിക്കുന്നത് ആ പാലല്ല. അതുകൊണ്ട് പശു എന്താ ചെയ്യണത്? പശു പുല്ല് കഴിക്കും, നമുക്കാണ് ആ പാല് തരുന്നത്. പക്ഷെ ഇത് തെറ്റിക്കുന്നത് ആര് മാത്രാണ്? നമ്മൾ മാത്രാണത് തെറ്റിക്കുന്നത്. മനുഷ്യവർഗം മാത്രമാണ് തെറ്റിക്കുന്നത്. ബാക്കി എല്ലാം അത് ഫോളോ ചെയ്ത് പോകുന്നവരാണ്. ഈശ്വരനിൽ വിശ്വാസം ഇല്ലാത്തയാൾ ലൗകിക സമ്പത്ത് വർദ്ധിപ്പിക്കാനായി ക്യാപിറ്റലിസം, കമ്മ്യൂണിസം എന്നിങ്ങനെ സമ്പ്രദായങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്ത ആ ഭൗതികമായ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാപിറ്റലിസവും കമ്മ്യൂണിസം ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അത്യാഹാരം ഉപേക്ഷിച്ചാൽ മനുഷ്യരും മൃഗവും കമ്മ്യൂണിസ്റ്റും ക്യാപിറ്റലിസ്റ്റും തമ്മിലുള്ള ശത്രുത നിലയ്ക്കും രാഷ്ട്രീയമായ ദുർവ്യവസ്ഥയും അസ്ഥിരതയും ഇല്ലാതാകും. അപ്പൊ അത്യാഹാരം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഈ അമിതമായ അധ്വാനം അല്ലെങ്കിൽ അമിതമായ ആഹാരം, അതല്ലെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞത്? 3 കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഒന്ന് അമിതമായ അധ്വാനം, പിന്നെ അതൊക്കെ രണ്ടാമത് പറഞ്ഞത് അത്യാഹാരത്തിൽ പറഞ്ഞത്. അത്യാഹാരത്തിൽ എന്തൊക്കെയാ പറഞ്ഞ? 3 കാര്യങ്ങൾ പറഞ്ഞു. അമിതമായ ധനസമ്പാദനം, അധ്വാനം, അനാവശ്യമായ സംസാരം. അല്ല, അത്യാഹാരത്തിൽ പറഞ്ഞു സമ്പത്ത് സമ്പാദിച്ചെടുക്കുന്ന ഒഴികെയുള്ള ജ്ഞാനം, സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി എഴുതുന്ന പുസ്തകങ്ങൾ, തലമുറയ്ക്ക് സമ്പത്ത് കൃഷ്ണാവബോധത്തെ ഒഴിച്ചു നിർത്തി ജ്ഞാനം നേടുന്നത്. വേണ്ടതിലധികം ഭക്ഷിക്കുന്നതും വേണ്ടതിലധികം സംഭരിച്ചു വെക്കുന്നതിന് അത്യാഹാരം എന്ന് പറയും. അല്ല, അത്യാഹാരം എന്ന് പറഞ്ഞത് അതല്ല ചോദിച്ചത്. അത്യാഹാരം എന്തൊക്കെ വന്നത് അതില്? ഒന്ന് നമ്മൾ പറഞ്ഞു ജ്ഞാനം നേടുന്ന ജ്ഞാനം അല്ലെ. പിന്നെ നമ്മളധികം സമ്പത്ത് നേടുക. അപ്പൊ ഇതൊക്കെ ഉപേക്ഷിച്ചാലും മനുഷ്യരും മൃഗവും കമ്മ്യൂണിസ്റ്റും ക്യാപിറ്റലിസ്റ്റും തമ്മിലുള്ള ശത്രുത നിലയ്ക്കും രാഷ്ട്രീയമായ ദുർവ്യവസ്ഥയും അസ്ഥിരതയും ഇല്ലാതാകും. ബുദ്ധിയുള്ള മനുഷ്യൻ 6 ഭക്തി മാർഗ പ്രതിബദ്ധങ്ങളെ തട്ടി
നീക്കണം. അതിന് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ പൂർണ്ണ മനസ്സോടെ ശരണം പ്രാപിക്കണം. അപ്പൊ ബുദ്ധിയുള്ള മനുഷ്യൻ എന്ത് ചെയ്യണം? ഇതിനെ മാറ്റാനായിട്ട് ശ്രമിക്കണം. ഈ പ്രതിബന്ധങ്ങളെ തട്ടി നീക്കാനായിട്ട് ഈ 6 കാര്യങ്ങൾ പറഞ്ഞല്ലേ നമ്മൾ: അത്യാഹാരം, പ്രയാസം, പ്രജൽപ്പം, നിയമാഗ്രഹം, ജനസംഘം, ലൗല്യം. ഈ 6 കാര്യങ്ങളെ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ, ഈ പ്രതിബന്ധങ്ങളെ നമുക്ക് തട്ടി നീക്കി കഴിഞ്ഞാൽ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ പൂർണ്ണ മനസ്സോടെ ശരണം പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്നാ പറയുന്നത്. ബുദ്ധിയുള്ളവര് ഈ 6 കാര്യങ്ങളെ തട്ടി നീക്കാനായിട്ട് ശ്രമിക്കും. ഹരേ കൃഷ്ണ. ഇത്രയാണ് നമ്മള് രണ്ടാമത്തെ ഉപദേശത്തില് പറയുന്നത്. ഇതൊന്ന് സമയം 8 മണിയല്ലേ ആയിട്ടുള്ളൂ. നമുക്കിതൊന്ന് വായിക്കാം. ഇത് വായിക്കാത്തത് ഇന്നലെ വായിച്ചു നിർത്തിയ തൊട്ട് വായിക്കാം. അപ്പൊ അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിനി പറഞ്ഞു പോകാം. ഇന്നലെ വായിച്ചതിന്റെ കണ്ടിന്യൂ ചെയ്തിട്ട് വായിക്കാം. ഹരേ കൃഷ്ണ. ഇന്ന് മുത്താജി പറഞ്ഞല്ലേ ഇന്നലെ വായിച്ചു നിർത്തിയാടോ? ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്ഥോർത്ഥ. അതെ, വായിക്കട്ടെ. ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടല്ലോ ഗ്രൂപ്പിൽ. ഇന്നലെ മുഴുവൻ ചെയ്തില്ലല്ലോ ക്വസ്റ്റ്യൻ. 9 ക്വസ്റ്റ്യൻ നോക്കിയില്ലായിരുന്നു മാതാജി ഇന്നലെ. ഇന്നലെ നോക്കിയിട്ട് ഇന്നലെ ക്വസ്റ്റ്യൻ നോക്കിയിട്ടില്ല? ഇല്ല, ക്വസ്റ്റ്യൻ നോക്കി ഒന്നും പറഞ്ഞില്ല. അപ്പൊ എന്നാ ക്വസ്റ്റ്യൻ കൂടി നോക്കിയിട്ട് വായിച്ചാ മതിയോ? മതി. അപ്പൊ ഇതിലൊരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. ക്വസ്റ്റ്യനിൽ വരുന്നുണ്ട് ഇത്. അതായത് ക്വസ്റ്റ്യൻ പറയുമ്പോ പറഞ്ഞു പോകല്ലേ, അല്ലെങ്കിൽ എന്താ ശരി. ക്വസ്റ്റ്യൻ നോക്കിയിട്ട് പറയാം നമുക്ക്. അപ്പൊ എന്നാ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കൃഷ്ണഭക്തി നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ എന്തൊക്കെയാണ്? 6 കാര്യങ്ങൾ, കൃഷ്ണഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? അമിതമായ ഭക്ഷണം, അമിതമായ അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, അല്ലെങ്കിൽ അവയെ പാടെ ഒഴിവാക്കൽ, ലൗകിക ജനങ്ങളുമായുള്ള നിയമങ്ങൾ, തീവ്രമായ ആഗ്രഹങ്ങൾ, നിയമങ്ങളിൽ അമിതമായ ആസക്തി. അതായത് കൃഷ്ണഭക്തി നശിപ്പിക്കുന്ന 6 കാര്യങ്ങള്: അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ ആസക്തി, ലൗകികമായ ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. പിന്നെ ഏതാണ്? 6 കാര്യങ്ങളായി അല്ലെ? തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങളാണ് നമ്മുടെ ഭക്തി നശിപ്പിക്കുന്നത്. കൃഷ്ണഭക്തി നശിച്ചു പോകുന്നത്. ഈ 6 കാര്യങ്ങളിൽ നമുക്ക് അമിതമായ ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ കൃഷ്ണഭക്തി നശിച്ചു പോകുന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ്? അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യ സംസാരം, യമനിയമങ്ങളിൽ അമിതമായിട്ടുള്ള ആസക്തി, ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ കൃഷ്ണഭക്തി നശിച്ചു പോകുന്നു പറഞ്ഞു. ഭഗവാന്റെ 3 ശക്തികൾ ഏതൊക്കെയാണ്? ഇതാണ് ഭഗവാന്റെ 3 ശക്തികള്. ഒരാളെ മഹാത്മാവ് എന്ന് വിളിക്കാൻ സാധിക്കുന്നത് എപ്പോഴാണ്? അന്തരംഗ ശക്തിക്ക് കീഴിലുള്ള ജീവാത്മാക്കളുടെ ഏക പ്രവർത്തനം. ഒരു വ്യക്തി ഇപ്പൊ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണായിട്ട് ഊഹിക്കാൻ തുടങ്ങും എല്ലാവരും. ഇപ്പൊ എന്താണ്? പരമപുരുഷനായ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ എപ്പോഴാണ് ഒരു വ്യക്തി ശ്രമിക്കുന്നത്, അപ്പോ ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? മഹാത്മാവ് എന്ന് പറയാം. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാതെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ എപ്പോഴാണോ ഒരു വ്യക്തി ശ്രമിക്കുന്നത്, അപ്പോൾ ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? മഹാത്മാവ് എന്ന് പറയാനായിട്ട് സാധിക്കും. ആ വ്യക്തി എങ്ങനെയായിരിക്കും? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിരിക്കും ആ വ്യക്തി പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് മഹാത്മാവ് എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. 3 വിധത്തിലുള്ള ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം. ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം. ആദി ദൈവികം എന്ന് പറഞ്ഞാല് എങ്ങനത്തെ ക്ലേശങ്ങളാണ്? ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ്. തമ്മിലുള്ള ക്ലേശങ്ങൾ അതിദൈവികം എന്ന് പറയുന്നത്. അടുത്തത് ആദി ഭൗതികം എന്ന് പറഞ്ഞാല് ജീവികൾ കൊണ്ട് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ അതിഭൗതികം എന്ന് പറയാം. ആധ്യാത്മികം എന്ന് പറഞ്ഞാല്
മാനസിക, അതായത് നമ്മുടെ ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങള് ആധ്യാത്മികം എന്ന് പറയാനായിട്ട് സാധിക്കും. ഇതാണ് 3 ക്ലേശങ്ങൾ അല്ലെ. പ്രജൽപ്പം എന്ന് വെച്ചാൽ എന്താണ്? അനാവശ്യ സംസാരം. അനാവശ്യമായ സംസാരത്തിനാണ് നമ്മൾ എന്ത് പറയണത്? പ്രജൽപ്പം എന്ന് പറയണത്. അടുത്തത് ജനസംഘം എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? കൃഷ്ണാവബോധമില്ലാത്ത കൂട്ടുകെട്ടിനെയല്ലേ ജനസംഘം എന്ന് പറയുന്നത്? കൃഷ്ണാവബോധത്തിൽ അഭിരുചി ഇല്ലാത്തവരുമായിട്ടുള്ള കൂടിച്ചേരലിനെയാണ് ജനസംഘം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ കർശനമായിട്ട് നമ്മൾ പരിഹരിക്കാനായിട്ട് ശ്രമിക്കണം. ജനസംഘം എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിൽ രുചിയില്ലാത്ത അല്ലെങ്കിൽ താല്പര്യമില്ലാത്തവരുമായിട്ട് കൂട്ടിച്ചേരുക, അതിനെയാണ് നമ്മൾ ജനസംഘം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഒരു സത്യസന്ധനും ബുദ്ധിയുള്ളവനുമായ വ്യക്തി എങ്ങനെ പെരുമാറുന്നെന്ന് $100 ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കുക. അത് പറഞ്ഞൊന്നുണ്ടായിരുന്നില്ല. അതായത് എന്താ പറഞ്ഞ വെച്ചാൽ ഒരു $100 ബില്ല് വഴിയിൽ കിടക്കാണ്. അത് കിടക്കുമ്പോ അത് എന്താ ചോദ്യം, ഒരു സത്യസന്ധനും ബുദ്ധിയുള്ളവനുമായ വ്യക്തി അതിനെങ്ങനെയാണ് സമീപിക്കുന്നത്, അതിനോട് എങ്ങനെയാണ് സമീപിക്കുന്നതാണ് ചോദിക്കുന്നത് അല്ലെ. അപ്പൊ ഒരു $100 ബില്ല് വഴിയിൽ കിടന്ന് കിട്ടുമ്പോ അത് വഴിയിൽ കിടക്കാണ്. അപ്പൊ എന്താ ചെയ്യുന്നത്? ആദ്യത്തെ വ്യക്തി എന്താ ചെയ്യുന്നത്? ആ ബില്ല് വഴിയിൽ കിടക്കാണ്, അത് ആരെങ്കിലും എടുത്ത് സ്വന്തം പോക്കറ്റിൽ ഇട്ടിട്ട് വരാം. സ്വന്തം പോക്കറ്റിലിട്ടത് പോകും ആദ്യത്തെ വ്യക്തി. അതിലെ കടന്നു പോകുന്ന ആദ്യത്തെ വ്യക്തി എന്താ ചെയ്യുന്നത്? ആ ബില്ല് അവിടെ $100 കിടക്കാണ്, $100 ബില്ല് അവിടെ കിടക്കാണ്, അതെടുത്ത് സ്വന്തം പോക്കറ്റിലിട്ട് പോകും. ആ വ്യക്തി എങ്ങനെയുള്ള വ്യക്തിയാണ്? സത്യസന്ധനല്ല അല്ലെ. ആ വ്യക്തി സത്യസന്ധനല്ല. ഒന്നാമത്തെ വ്യക്തി സത്യസന്ധനല്ല. രണ്ടാമത്തെ വ്യക്തി, പിന്നെ അതിലെ പോകുന്ന രണ്ടാമത്തെ വ്യക്തി എന്ത് ചെയ്യും? ആ ബില്ല് അവിടെ കിടക്കാണ്. അപ്പൊ എന്താ ചെയ്യുന്നത്? അന്യന്റെ മുതല് തൊടാൻ പാടില്ല, ആഗ്രഹിക്കാൻ പാടില്ല എന്ന് കരുതിയിട്ട് അത് എടുക്കുന്നില്ല, അത് അവിടെ തന്നെ ഇട്ട് പോകും. രണ്ടാമത്തെ വ്യക്തി അത് എടുക്കുന്നില്ല, പക്ഷെ അത് അവിടെ തന്നെ ഇട്ട് പോകും. അപ്പൊ ആ വ്യക്തിയും എങ്ങനെയാണ്? സത്യസന്ധനല്ല. എന്തുകൊണ്ട്? ഉപയോഗമില്ലാതെ പോവുകയല്ലേ, അത് അവിടെ കിടന്നു കഴിഞ്ഞാൽ ഏൽപ്പിക്കാതെ പോയി. ഉടമസ്ഥനെ അതെ, ശരിയായൊരു പ്രവൃത്തി അവിടെ നടക്കുന്നില്ല അല്ലെ. അതിന്റെ ആ ശരിയായ രീതിയിൽ അവിടെ പറ്റുന്നില്ല. കാരണം അന്യന്റെ മുതല് തൊടാൻ പാടില്ല, അത് എടുക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അത് അവിടെ തന്നെ ഇട്ട് പോകാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ശരിയായ രീതിയിലുള്ള ഉപയോഗം അവിടെ നടക്കുന്നില്ല. പിന്നെ മൂന്നാമത്തെ വ്യക്തി എന്ത് ചെയ്യും? ആ $100 എടുത്ത് അത് ഉടമസ്ഥനെ കണ്ടുപിടിച്ച് ആ വ്യക്തിയെ ഏൽപ്പിക്കും. അത് തന്റെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്നില്ല, പക്ഷെ എന്ത് ചെയ്യും? അത് കണ്ടുപിടിച്ച് അതിന്റെ ഉടമസ്ഥൻ അത് ഏൽപ്പിക്കും. അങ്ങനെ നമ്മൾ എന്താ ചെയ്യണം? 3 തരത്തിൽ പറഞ്ഞു. അപ്പൊ ഇതില് സത്യസന്ധനായ വ്യക്തി എങ്ങനെയാണ് പെരുമാറുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുകയാണ്. അപ്പൊ ആ മൂന്നാമത്തെ വ്യക്തി എന്താ ചെയ്യണത്? അതെടുത്ത് അതിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് അയാളെ ഏൽപ്പിക്കും. അപ്പൊ ശരിയായ രീതിയിൽ അവിടെ എന്താണ് നടക്കുന്നത്? ബുദ്ധി ഉപയോഗിച്ച് ആ സത്യസന്ധതയുടെ പ്രവൃത്തി അവിടെ നടക്കാണ്. സത്യസന്ധനുമാണ്, ബുദ്ധിമാനുമാണ് ആ വ്യക്തി. അവിടെ നശിച്ചു പോകുന്നില്ല, അത് അതിന്റെ യഥാർത്ഥ ഉടമസ്ഥന് അത് കിട്ടുകയും ചെയ്യണം. അതാണ് $100 ഉദാഹരണം പറയുന്നത്. മനസ്സിലായോ? അതിന്റെ ആൻസർ എങ്ങനെയാ മാതാജി എഴുതണ്ടേ? ഹരേ കൃഷ്ണ. ഇതിന്റെ ആൻസർ $100 ബില്ല് വഴി ഞാൻ പറയാം. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ എഴുതിക്കോളൂ, ഞാൻ അത് വായിക്കാം. ഒരു $100 ബിൽ വഴിയിലെങ്ങാനും കിടക്കുന്നുവെങ്കിൽ ആരെങ്കിലും ഒരാൾ എടുത്ത് അത് സ്വന്തം ആദ്യത്തെ വ്യക്തി, നമുക്ക് ഇങ്ങനെ എഴുതാം, $100 വഴിയിൽ കിടക്കാണ്. ഫസ്റ്റത്തെ വ്യക്തി എന്താ ചെയ്യുന്നത്? ആ വ്യക്തി അത് എടുത്ത് പോക്കറ്റിലിട്ട് പോകുന്നു. അയാൾ സത്യസന്ധനല്ല. ഒന്നാമത്തെ കിട്ടിയല്ലോ പോയിന്റ്. 3 വ്യക്തികളാണ് വരുന്നത്. അപ്പൊ ഒന്നാമത്തെ വ്യക്തി ആ ബില്ല് എടുത്തിട്ട് പോക്കറ്റിലിട്ട് പോകുന്നു, അപ്പൊ അയാൾ സത്യസന്ധനല്ല. രണ്ടാമത്തെ വ്യക്തി എന്താ ചെയ്യണത്? അത് അന്യന്റെ മുതല് ആഗ്രഹിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അത് എടുക്കാതെ അവിടെ തന്നെ ഇട്ട് പോകുന്നു. രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ വ്യക്തി അതെടുത്ത് അതിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് ആ വ്യക്തി അത് ഏൽപ്പിക്കുന്നു. അയാൾ സത്യസന്ധനാണ്. ആ ബില്ലിന്റെ യഥാർത്ഥ ഉപയോഗം അവിടെ നടക്കാണ്. ബുദ്ധിമാനായതുകൊണ്ട് ആ വ്യക്തി എന്താണ്? സത്യസന്ധനും ബുദ്ധിമാനും ആയതുകൊണ്ട് ആ ബില്ലിന്റെ യഥാർത്ഥ ഉപയോഗം അവിടെ നടന്നു. ക്ലിയർ ആയി എഴുതാനായിട്ട്? ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞു ഒന്നാമത്തെ പോയിന്റ്, 3 പോയിന്റ് ആയിട്ട് എഴുതാം നമുക്കത്. ഇപ്പൊ $100 ബില്ല് വഴിയിൽ കിടക്കാണ്. അപ്പൊ ഒന്നാമത്തെ വ്യക്തി എന്താണ്? ഒന്നാമത്തെ വ്യക്തി ആ ബില്ല് പോക്കറ്റിലിട്ട് പോകുന്നു. ഒന്നാമത്തെ വ്യക്തി എന്താ ചെയ്യണത്? ആ ബില്ല് പോക്കറ്റിലിട്ട് പോകുന്നു. അയാൾ സത്യസന്ധനല്ല. ക്ലിയർ ആയുള്ളത്? ഒരു ഫസ്റ്റത്തെ പോയിന്റ് ആയി.
രണ്ടാമത്തെ പോയിന്റ് എന്താ പറയുന്നത്? രണ്ടാമത് അതിലെ പോകുന്ന വ്യക്തി എന്താ ചെയ്യുന്നത്? രണ്ടാമത്തെ വ്യക്തി, രണ്ടാമൻ അന്യന്റെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ല, അതേപോലെ തന്നെ തൊടാൻ പാടില്ല എന്ന് ചിന്തിച്ച് അത് അവിടെ തന്നെ ഇട്ട് പോകുകയാണ് ചെയ്യുന്നത്. അത് അവിടെ തന്നെ ഇട്ട് പോകുന്നു രണ്ടാമൻ. മൂന്നാമൻ എന്താ ചെയ്യുന്നത്? ആ ബില്ലെടുത്ത് അതെന്താണ് അതിന്റെ ഉടമസ്ഥന് കൊടുക്കുകയാണ്. ബില്ല് എടുത്ത് ഉടമസ്ഥനെ കണ്ടുപിടിച്ച് ഉടമസ്ഥന് കൈമാറാണ് ചെയ്യുന്നത്. അപ്പൊ ആ വ്യക്തി സത്യസന്ധനുമാണ്, ബുദ്ധിമാനുമാണ്. അപ്പൊ ആ ബില്ലിന്റെ ശരിയായ ഉപയോഗം അവിടെ നടന്നു. ക്ലിയർ ആയോ? രണ്ടാമത്തെ ആളെ എന്താ പറയണേ? സത്യസന്ധനല്ല. ആദ്യത്തെ രണ്ടാമത്തെ എന്താ പറയണേ? ടെക്സ്റ്റ് കിടക്കുന്ന രണ്ടാമത്തെ സ്വന്തം ആവശ്യത്തിന് ചൗര്യം നടത്തുന്നില്ല എന്നാണ്. അന്യന്റെ മുതൽ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ് അത് അവിടെ തന്നെ ഉപേക്ഷിച്ചു പോകുന്നു. പോകുകയാണ് ചെയ്യണത് രണ്ടാമത്തെ ആള് അല്ലെ. അന്യന്റെ മുതൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് അവിടെ തന്നെ ഇട്ട് പോകും. അപ്പൊ ആ ബില്ലിന്റെ ഉപയോഗം അവിടെ നടക്കുന്നുണ്ട്, അത് ആർക്കും കിട്ടുന്നില്ല, അത് അവിടെ തന്നെ കിടന്ന് നശിച്ചു പോകുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് എന്താ ശരിയായ രീതിയിൽ അവിടെ ഉപയോഗം നടക്കുന്നില്ല. അതിനകത്ത് ചൗര്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ടെസ്റ്റില്? എന്ത് മനസ്സിലായില്ലേ പ്രഭു? അല്ല, അതിനകത്ത് ഈ രണ്ടാമത്തവൻ സ്വന്തം ആവശ്യത്തിന് ചൗര്യം നടത്തുന്നില്ല എന്ന് കിടക്കുന്നത് എന്താണ്? രണ്ടാമത്തെ ആ ടെസ്റ്റിലുണ്ടാകുന്നു. അതിനെ എടുക്കാതെ അതിനെ അവിടെ തന്നെ ഇട്ടുപോയെന്ന് വരും. ഈ രണ്ടാമൻ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നില്ല എന്നായിരിക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഈശോപനിഷത്തിലെ പ്രഥമ മന്ത്രത്തിൽ പറയുന്നത് എന്താണ്? ഈശോപനിഷത്തിലെ പ്രഥമ മന്ത്രത്തിൽ പറയുന്നത് എന്താണ്? നമ്മള് ഉള്ളതെല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഈശോപനിഷത്ത് പഠിച്ചിട്ടുണ്ട്. പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഒരു മിനിറ്റ്, ഈശോപനിഷത്ത് പഠിച്ചവരുണ്ടോ? എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഒരാളിനെ അവകാശപ്പെട്ടത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ, മറ്റുള്ളവർ അപകരിക്കാൻ പാടില്ല. അതായത് ഭഗവാൻ ഓരോരുത്തർക്കും നീക്കി വെച്ചിരിക്കുന്നത് അല്ലെ, ഓരോരുത്തർക്കും നീക്കി വെച്ചിരിക്കുന്ന വിഹിതമുണ്ട്, അത് മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ധനം നമ്മൾ ആഗ്രഹിക്കാൻ അല്ലെങ്കിൽ ആശിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് പ്രഥമ മന്ത്രത്തിൽ പറയുന്നത്. എങ്ങനെയാണ്? ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഓരോരുത്തർക്കും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളവരാണ്, ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ എല്ലാവർക്കും നിയന്ത്രിക്കപ്പെട്ടതുമാണ്. അതുകൊണ്ട് ഭഗവാൻ ഓരോരുത്തർക്കും ആ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമേ നമ്മൾ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല എന്നാണ് ഈശോപനിഷത്തിലെ പ്രഥമ മന്ത്രത്തിൽ പറയുന്നത്. ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന പുഞ്ചിത മാകൃത കസ്യ സിദ്ധനം. അതായത് ഈ ഓരോരുത്തർക്കും നീക്കി വെച്ചത് ഭഗവാന്റെ സൃഷ്ടിയാണ്, ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ട് ഓരോരുത്തർക്കും അത്യാവശ്യം ഓരോരുത്തർക്ക് നീക്കി വെച്ചത് മാത്രം വേണ്ട സാധനങ്ങൾ സ്വീകരിക്കുക. മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാനോ ആഗ്രഹിക്കാനോ പാടില്ല എന്നാണ് പ്രഥമ മന്ത്രത്തിൽ പറയുന്നത്. നമ്മളത് പഠിക്കും. ഇതിപ്പോ ഇതിൽ വന്നതുകൊണ്ട് പറഞ്ഞതാണ്. എപ്പോഴാണ് ഒരു മാതൃകാ സമൂഹം സ്ഥാപിതമാകുന്നത്? ഭഗവാന്റെ സമ്പത്ത് ശാസ്ത്രീയമായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. എങ്കിൽ അവർ പരസ്പരം അവകാശങ്ങളുടെ മേൽ കൈകടത്തുകയില്ല. അപ്പോഴാണ് ഒരു മാതൃകാ സമൂഹം വ്യവസ്ഥാപിതമാകുന്നത്. അതായത് നമ്മൾ ഈ പറഞ്ഞ മന്ത്രം, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞില്ല, ഓരോരുത്തരും അവരവർക്ക് നീക്കി വെച്ച വിഹിതം മാത്രം സ്വീകരിക്കണം, മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല എന്ന്. അതേപോലെ നമ്മൾ ചെയ്തു പോകുമ്പോ നമുക്ക് എന്ത് സാധിക്കും? അത് ചെയ്തു പോകുമ്പോ നമുക്കൊരു മാതൃകാ സമൂഹം വ്യവസ്ഥാപിതമാക്കാനായിട്ട് സാധിക്കും. എപ്പോഴാണോ നമുക്ക് നീക്കി വെച്ചത് മാത്രം നമ്മൾ സ്വീകരിച്ച് മറ്റുള്ളവരുടെ ആ അവകാശത്തിൽ കൈകടത്താതിരിക്കുന്നത്, അപ്പോ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് ഈ പറഞ്ഞ പോലെ മാതൃകാ സമൂഹം സ്ഥാപിക്കാനായിട്ട് സാധിക്കും. ക്ലിയർ ആയോ? ഇല്ല മാതാജി, ഒന്നും കൂടെ പറയണം. അതായത് നമ്മളിപ്പോ പറഞ്ഞില്ലേ, ഇതിന് മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, ഈശോപനിഷത്തിൽ എന്താ പറയണെന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ നമ്മള് ഓരോരുത്തരും അവരവർക്ക് നീക്കി വെച്ചത് മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവർ സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ അതെന്തായി? അത് അന്യൻ എഴുതുന്നതും ശരിയാകത്തില്ലേ മാതാജി? എന്ത്? അന്യന്റെ മുതൽ ആഗ്രഹിക്കരുതെന്നല്ലേ അതിന്റെ ഒരു മീനിങ് വരുന്നത്? അതായത്
അതെ, ഈശോപനിഷത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കില് നമ്മള് ഭഗവാൻ ഓരോരുത്തരെ സൃഷ്ടിക്കുമ്പോ, അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ പശു എന്താണ് ചെയ്യുന്നത്? പശു നമുക്ക് പാല് തരും, പശു പുല്ല് കഴിക്കും അല്ലെ? അതേപോലെ തന്നെ ഓരോരുത്തർക്കും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് കഴിക്കേണ്ടത്, ഓരോരുത്തർക്കും ഓരോ വിഹിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇപ്പൊ നമുക്ക് എന്താ പറയാ, പശുവിന്റെ ഇവിടെ പറഞ്ഞാല് കേൾക്കുന്നില്ല. കേൾക്കുന്നില്ല? അല്ല ഇവിടെ കേൾക്കുന്നില്ല. കേൾക്കുന്നുണ്ട്. ഒരു മിനിറ്റ്, കേൾക്കുന്നുണ്ട്. നമ്മളിവിടെ പറഞ്ഞത് എന്താണ്? ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു പുലിക്ക് അരി തിന്നാൻ പറ്റുമോ? പുലിക്ക് അരി ചോറിനോ? പുലിക്ക് നമ്മളെ മാംസാണ് അല്ലെ? പുലിയുടെ മാംസാണ്. പക്ഷെ നമ്മളിപ്പോ ഇവിടെ എന്താ നടക്കുന്നത്? നമ്മൾ മാംസം തിന്നും. പുലി അരി തിന്നുണ്ടാവില്ല, പക്ഷെ നമ്മൾ മാംസം കഴിക്കും. അവര് അവരെ നിയമം തെറ്റിക്കുന്നില്ല. അവർക്ക് ഭഗവാൻ എന്താ പറഞ്ഞത് അവർ അത് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളാണ് ഇതൊക്കെ തെറ്റിക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഞാൻ പറഞ്ഞ പശുവിന് പുല്ലാണ് പറഞ്ഞിരിക്കുന്നത്, പശുവിന്റെ പാല് നമുക്കുള്ളതാണ്. പശുവിന് ആ പാല് പശു കുടിക്കുന്നുണ്ടോ? പശുവിന്റെ ആ പാല് ഇത്രയും നല്ല പാലാണ്, ഇത്രയും നല്ല സമീകൃതാഹാരമാണ്, എന്നിട്ട് പശു അത് കുടിക്കുന്നുണ്ടോ? പശു അത് മുഴുവൻ നമുക്ക് തരാണ്. നമ്മൾ എന്നിട്ട് അതും വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? പശുവിന്റെ പിന്നാലെ പോകും അല്ലേ? നമ്മൾ ചെയ്യുന്നത് അങ്ങനെയാണ് ഇരുന്നിട്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്യണില്ല. പക്ഷെ ഭഗവാൻ ഓരോരുത്തർക്കും നീക്കി വെച്ച ആ വിഹിതം മാത്രമാണ് നമ്മളൊക്കെ സ്വീകരിക്കണമെന്ന് വെച്ചത് എന്തായി മാറി? മാതൃകാ സമൂഹമായി മാറി. കറക്റ്റ് ആയിട്ടായില്ലേ? മാതൃകാ സമൂഹമായില്ലേ? എല്ലാവരും അവരവർക്ക് നീക്കി വെച്ചിരിക്കുന്ന ഭഗവാൻ എന്താണോ ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്നത് അത് നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ എന്തായി നമ്മളെ സമൂഹം? മാതൃകാ സമൂഹമായിട്ട് മാറ്റാനായിട്ട് സാധിക്കും. അതായത് ശാസ്ത്രീയമായ രീതിയിൽ, നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ എങ്ങനെയാണോ നമുക്ക് പറഞ്ഞിരിക്കുന്ന അവകാശങ്ങൾ മാത്രം നമ്മൾ അനുസരിച്ച് ചെയ്തു പോകുമ്പോൾ നമ്മുടെ സമൂഹം എങ്ങനെയായിട്ട് മാറാണ്? മാതൃകാ സമൂഹമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ശ്ലോകം കൂടിയിട്ട് നമുക്ക് അതിൽ എഴുതാം. ഈ ശ്ലോകം നിങ്ങൾ ഇപ്പത്തെ ടെൻഷൻ അടിക്കേണ്ട, ഈശോപനിഷത്തിൽ നമ്മൾ പഠിക്കും വീണ്ടും. ഒന്നാമത്തെ ശ്ലോകമാണ്, കാണാതെ പഠിക്കേണ്ട ശ്ലോകം കൂടിയാണത്. ഇപ്പൊ രണ്ടാമത്തെ